ഹലോ, സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സാംസങ് B355E എന്ന് പറയുന്ന മോഡലിൻ്റെ, അതായത് B355 എന്ന് പറയുന്ന മോഡലിൻ്റെ കീപാഡ് മൊബൈലാണ്. അതിൻ്റെ ഷോർട്ടിംഗ് പ്രോബ്ലം എങ്ങനെ നമുക്ക് മാറ്റാം, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ഷോർട്ടിംഗ് പ്രോബ്ലം എങ്ങനെ മാറ്റാം, പിന്നെ അതിൻ്റെ പവർ കീ വർക്ക് ചെയ്യുന്നില്ലെന്നൊരു അതിൻ്റെ സൊല്യൂഷൻ എന്താണ് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഷോർട്ടിംഗ് ഉള്ള മൊബൈലിൽ ഷോർട്ടിങ് മാറ്റുന്ന രീതി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യം ഏത് സ്പെയർ റിമൂവ് ചെയ്യണം, അത് കഴിഞ്ഞ് ഏത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഓരോ സ്പെയറും റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഷോർട്ടിങ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്തോണം. ഓരോ സ്പെയർ നീക്കുമ്പോഴും അത് ചെക്ക് ചെയ്യണം, അത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് സാധാരണ ഏറ്റവും കൂടുതൽ വരുന്നത്, പിന്നെ വരുന്നത്, അങ്ങനെയുള്ള ഒരു റേഞ്ചിലാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട സ്പെയർ ഈ PFൻ്റെ തൊട്ട് അടിയിലിരിക്കുന്ന, കുറച്ചടിയിൽ ഈ ആൻറ്റിനയോട് അടുത്തിരിക്കുന്ന ഈ വലിയ കപ്പാസിറ്ററാണ്. ഈ കപ്പാസിറ്റർ നിങ്ങൾ ഒന്ന് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഫ്ലെക്സി ടച്ച് വേണം. ഫ്ലെക്സി ടച്ച് ടീസർ വെച്ച് അഴിച്ചെടുക്കുക, ബ്ലോവർ ഉപയോഗിക്കുക. അല്ലാതെ കിള്ളി പൊളിച്ച് കഴിഞ്ഞാൽ അവിടെ പ്രിൻ്റ് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാ സ്പെയറും റിമൂവ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ രണ്ടാമത്, എന്നിട്ട് നിങ്ങളുടെ ഷോർട്ടിങ് മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ചെക്ക് ചെയ്യാവുന്ന രണ്ട് സ്പെയറുകളാണ് ഈ രണ്ട് കപ്പാസിറ്ററുകളാണ് സാധാരണയായിട്ട് ഷോർട്ടിങ് കൂടുതൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ സ്പെയർ നോക്കുക. അതിൽ കിട്ടിയില്ലെങ്കിൽ ഈ രണ്ട് സ്പെയറുകൾ നോക്കുക. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു സ്പെയറാണ് ഈ ക്യാമറയുടെ തൊട്ടടിയിൽ രണ്ട് കപ്പാസിറ്ററുകൾ ഇരിപ്പുണ്ട്. ഈ രണ്ട് കപ്പാസിറ്ററുകളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മൾട്ടിമീറ്റർ വെച്ച് ഇങ്ങനെ ഒരു സ്പെയറും അഴിക്കാതെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ഭാഗത്താണോ എന്നൊക്കെ അറിയാനായിട്ട് വളരെ സിമ്പിളായിട്ട് അറിയാൻ പറ്റും. നിങ്ങൾ രണ്ട് സൈഡിലേക്കും നോക്കുക. ഒരു കപ്പാസിറ്ററിൻ്റെ രണ്ട് സൈഡിലേക്കും പ്രോബ് തിരിച്ചും മറിച്ചും വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് ഭാഗത്തായിരിക്കും ഷോർട്ടിങ് ഉണ്ടായേക്കുന്നത് എന്ന് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഒന്നുകിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ 1, 2, 3 എന്ന ക്രമത്തിൽ നോക്കുക. മിക്കവാറും ഈ സ്പെയറുകളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഷോർട്ടിങ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അഥവാ കണ്ടുപിടിച്ചില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കമ്പോണൻസുകളാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ക്രിസ്റ്റൽ ഇരിക്കുന്ന, ഇതിനോട് ചേർന്ന് ഒരു കപ്പാസിറ്റർ ഇരിപ്പുണ്ട്. ഇത് പിന്നീട് ചെക്ക് ചെയ്യേണ്ട കപ്പാസിറ്ററാണ്. അതുകൂടാതെ ഈ ക്രിസ്റ്റലിൻ്റെ മുകളിലും ഒരു കപ്പാസിറ്റർ ഇരിപ്പുണ്ട്. ആ കപ്പാസിറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് വരുന്നത് ദേണ്ട ഈ കപ്പാസിറ്ററാണ്. ഈ കപ്പാസിറ്ററും ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ICയോട് ചേർന്ന് ഇവിടെ ഇരിക്കുന്ന കപ്പാസിറ്ററാണ്. ഈ കപ്പാസിറ്റർ ഒന്ന് ചെക്ക് ചെയ്തോളുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഷോർട്ടിങ്ങിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളിത് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്നായിട്ട് ചെക്ക് ചെയ്യുക. ആദ്യത്തെ 3 കമ്പോണൻസിൽ തന്നെ നിങ്ങൾക്ക് ഷോർട്ടിങ് കിട്ടാൻ വളരെയേറെ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ കപ്പാസിറ്ററുകളിലേക്ക് നോക്കിയാൽ മതിയാവും. പിന്നെ ഈ കപ്പാസിറ്റർ ഷോർട്ടിങ് ആവാൻ സാധ്യതയുള്ള ഒരു കപ്പാസിറ്ററാണ്. ഇനി ഇപ്പം നിങ്ങളുടെ പ്രോബ്ലം ഇതല്ല, മൊബൈൽ ഷോർട്ടിങ് ഇല്ല, ചാർജിങ് കയറുന്നുണ്ട്, ഓണാകുന്നില്ല എങ്കിൽ ഇതാണ് ഇതിൻ്റെ പവർ സ്വിച്ച്. ഈ പവർ സ്വിച്ചിന് ഇത് പൊളിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പുറമേ ഒരു ഇത് കൂട്ടുണ്ടാവും, ഇതിൻ്റെ അകത്തും ഒരു ഇത് കൂട്ടുണ്ടാവും. അപ്പോൾ ഈ അകത്തുനിന്നൊരു ജമ്പർ എടുക്കുക. ജമ്പർ എടുത്തേച്ച് നിങ്ങൾക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് കാണാൻ പറ്റും. ഇവിടെ
അതായത് ഈ ലൈൻ കണ്ടോ, ഈ ലൈനിൻ്റെ അടിയിലായിട്ട് വരും. അതിൻ്റെ പ്രിൻ്റ് ഇങ്ങോട്ട് നീണ്ടു നടപ്പുണ്ട്. അതായത് ഏതാണ്ട് ഈ പി എഫിൻ്റെ നടുഭാഗം വരെ അതിൻ്റെ പ്രിൻ്റ് പോയേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ പ്രിൻ്റിലേക്കോ അല്ലെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ് ഈ സൈഡിലേക്കോ നിങ്ങൾക്ക് ഒരു ജമ്പർ ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ നിങ്ങളുടെ ഫോൺ ഓൺ ഓഫ് സ്വിച്ചാൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.